ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ കുടുക്കയിൽ വെച്ച നല്ല നാടൻ ബീഫും അതിലേക്ക് കോമ്പിനേഷനായിട്ട് ഒരു മോര് കറിയും ചോറും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആദ്യം ഞാൻ മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് കുറച്ച് അധികം പുളി എടുക്കണം. ഒരു 2 നെല്ലിക്ക വലുപ്പത്തിലൊക്കെ ഉള്ള പുളി വേണം. പിന്നെ കുറച്ചധികം വേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു 2 ഉണ്ട വെളുത്തുള്ളി, പിന്നെ അത് അരപ്പിനുള്ള സാധനങ്ങളാണ്. അരമുറി തേങ്ങ, 3 ചെറിയ ഉള്ളി, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളെ മോര് കറിക്ക് ആവശ്യം കേട്ടോ. അപ്പം ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്തിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഈ പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിലത്തെ ജ്യൂസ് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ചട്ടിയിലേക്ക് ഈ പുളിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ പുളി വെള്ളത്തിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് മഞ്ഞ കളറിലുള്ള കറിയാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ഇതാ വേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് വെട്ടിത്തിളപ്പിക്കണം. നമ്മൾ ഇതിൽ ഒഴിച്ച് കൊടുത്ത ആ പുളിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറണത് വരെ നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ അത് അവിടെ കിടന്ന് നന്നായിട്ട് തിളക്കട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ അതാ അരമുറി തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 3 ചെറിയ ഉള്ളിയും പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി, അതുപോലെ ജീരകം, 1 ടേബിൾ സ്പൂൺ ജീരകം, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അരച്ചിട്ട് വരാം. അപ്പം നമ്മളെ കറി ഇവിടെ കിടന്ന് നന്നായിട്ട് വെട്ടി തിളച്ച്. അപ്പം ഞാൻ അടുപ്പൊക്കെ സിമ്മാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ തേങ്ങയൊക്കെ അരച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് ഭയങ്കര ഒരു ലൂസായിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാവുക. കുറച്ച് തിക്കും ആയിരിക്കും, എന്നാൽ ലൂസും ആയിരിക്കും. അതേക്കെ പോലത്തെ ഒരു കറിയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് തിക്കാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി നമ്മളിതിൽ കലക്കി ഒഴിക്കും കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഒരു പുളി മുന്നിട്ട് നിൽക്കുന്ന ഒരു കറിയാണ് കേട്ടോ ഉണ്ടാവുക, മോര് കറി. അപ്പോൾ ഇതാ ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് സാധാ പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് ഏത് അരിപ്പൊടി ആയാലും പറ്റും കേട്ടോ, വറുത്തതും വറുക്കാത്തതും ഒക്കെ പറ്റും. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കട്ട കൂടാതെ മിക്സ് ചെയ്തിട്ട് നമ്മളെ ഈ മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ കറി ഒന്ന് തിളക്കണം കേട്ടോ. ഈ ഒഴിച്ച പൊടിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അത് ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വരുന്നതോട് കൂടി നമ്മളെ കറി സെറ്റാവും. പിന്നെ നമ്മൾ ഇതിലേക്ക് താളിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെയാണ് കഴിക്കുക. അപ്പോൾ ഇങ്ങനെ കറി ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാകം. അധികം ലൂസും അല്ല, എന്നാൽ കട്ടിയുണ്ട്, അതേക്കെ പോലത്തെ ഒരു പാകമാണ്. അപ്പോൾ നമ്മളെ കറി ഇവിടെ സെറ്റായി. ഇനി ഞാൻ അടുത്ത് ഉണ്ടാക്കാൻ പോണത് ഇതിലേക്ക് ബീഫാണ് കേട്ടോ. അപ്പോൾ കറി ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ ആ ബീഫ് കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മൺചട്ടിയിൽ അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആ ഒരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവൻ ബീഫും അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എടുത്ത് വെച്ച സാധനങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ പാകത്തിനുള്ള ഉപ്പും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഇതാ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഒരു ഉണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ. ഇത് നമ്മൾ ചതക്കണവും ഒന്നും ചെയ്യണില്ല, ഇത് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്. പിന്നെ 2 പച്ചമുളക്, പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ നമ്മളെ ചെറിയ ഉള്ളി ഒരു 1.5 കപ്പ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കട്ട് ചെയ്യണമൊന്നുമില്ല, അങ്ങനെ മുൻവശത്തോടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഒന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതിലേക്ക് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒന്നും ചതച്ചിട്ടോ അരിഞ്ഞിട്ടോ ഒന്നുമല്ല ചേർത്തത്. അപ്പം അത് ഈ ബീഫിൻ്റെ കൂടെ കിടന്നിട്ട് അത് നന്നായിട്ട് വെന്ത് അലിഞ്ഞ് ഇതിലേക്ക് ചേരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇതാ അടുപ്പൊക്കെ കത്തിച്ചു, നമ്മൾ ബീഫ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തുറന്നിട്ട് ബീഫ് ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തിളച്ച് വന്നിട്ടേ ഉള്ളൂ കേട്ടോ ഇപ്പം. അപ്പോൾ ഇതാ വീണ്ടും ഒരു 5 മിനിറ്റിന് ശേഷം ഇതാ നമ്മളെ ബീഫ് ഇവിടെ നന്നായി തിളച്ച് ഒരു 3/4 വേവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മളെ ബീഫ് റെഡിയായി, എണ്ണയൊക്കെ തെളിഞ്ഞ് മേലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബീഫ് വെന്തിട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള ഉള്ളിയും ഇതൊന്നും ഇതിൽ കാണാനില്ല, അതൊക്കെ വെന്ത് ഇതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു പരിപാടിയും കൂടെ ചെയ്യുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പൊടിച്ച കുരുമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബീഫിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ബീഫ് ഇവിടെ സെറ്റായിട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഏറ്റവും അവസാനം നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ബീഫ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത്
കഴിച്ച് നോക്കട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കോമ്പിനേഷൻ വരിക. ചോറും മോരുകറിയും ബീഫും പിന്നെ ഒരു പപ്പടും. അപ്പോൾ എൻ്റെ ഈ 2 റെസിപ്പിയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതിലും നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് ഇനിയും വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബായ്. സൂപ്പറായിണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്, പൊളി സാധനം.